ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബോട്ടിന്റെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു എയർ ഡോപ്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു റിവ്യൂ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ബോട്ട് കഴിഞ്ഞ ആഴ്ച റിലീസ് ആക്കിയിട്ടുള്ള ഒരു എയർ ഡോപ്സ് ആണ് ബോട്ട് എയർ ഡോപ്സ് 175 എന്ന് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടുള്ള ഒരു ചെറിയൊരു റിവ്യൂ ആണ് വീഡിയോ കൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ലാഗ് അടുപ്പിക്കാൻ നേരെ വീഡിയോയിലേക്ക് പോകാം. ബാ. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ബോട്ട് ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് ബോട്ട് എയർഡോപ്സ് 175 എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ പ്രൊഡക്റ്റ് നല്ല സൂപ്പർ ആയിട്ട് തന്നെ അവർ പാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ബോക്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബോക്സ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു എക്സ്ട്രാ ഒരു ബോക്സും കൂടി അവർ ഇൻക്ലൂഡ് ആക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സിൻ്റെ ഉള്ളിലാണ് അവർ എയർബഡ്സിൻ്റെ കേസ് വെച്ചിരിക്കുന്നത്. ആ ബോക്സിൻ്റെ താഴെയായിട്ട് നമുക്ക് ടൈപ്പ് സിയുടെ ഒരു USB കേബിളും എക്സ്ട്രാ ഇയർ ടിപ്സും കുറച്ച് പേപ്പർ വർക്ക്സും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കേസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ കൊടുത്തിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ സ്ക്രാച്ചും കാര്യങ്ങളും ആവില്ല. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഇവർ ഈ ഒരു ബോട്ട് 175 കൊടുത്തിരിക്കുന്നത് തന്നെ. ഇതിന്റെ മുന്നിലായിട്ട് തന്നെ ചാർജിങ് ഇൻഡിക്കേറ്ററും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്തായിട്ടാണ് ടൈപ്പ് സിയുടെ ചാർജിങ് പോർട്ടും ഇവർ കൊടുത്തിരിക്കുന്നത്. ഇനി ഈ ഒരു ഇയർബഡ്സിന്റെ ഡിസൈനിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ആംഗുലർ സെക്ഷനിലാണ് ഇവരുടെ ഈ ഒരു ഡിസൈൻ കൊടുത്തിരിക്കുന്നത് തന്നെ. നമ്മുടെ കംഫർട്ട് ആയിട്ടുള്ള യൂസിങ്ങിന് വേണ്ടിയിട്ട് ചെറിയ സ്റ്റമ്പാണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അത് ഇനി രണ്ട് രീതിയിലുള്ള കളർ വേരിയന്റ് ആണ് ഈ ഒരു ഇയർ ബഡ്സിൽ യൂസ് ചെയ്തിരിക്കുന്നത്. ടച്ച് കൺട്രോളിന്റെ ഭാഗത്തായിട്ട് ഗ്ലാസി ഫിനിഷിങ്ങും സൈഡിന്റെ റീജിയനിലും ഒക്കെ മാറ്റ് ഫിനിഷും ആണ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽഭാഗത്ത്, അതായത് നമ്മുടെ ടോപ്പ് വ്യൂ എന്ന് നോക്കുന്ന സമയത്ത് അതും അതിൽ അവർ ഗ്ലാസ് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ലുക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഇയർ ബഡ്സിൽ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു ഇയർ ബഡ്സ് ബ്ലൂ, റെഡ്, ബ്ലാക്ക്, വൈറ്റ് എന്നീ 4 കളർ വേരിയന്റിലൊക്കെ അവൈലബിൾ ആണ് നമുക്ക്. ഇനി ഈ ഒരു ഇയർ ബഡ്സ് ടച്ച് കൺട്രോളിന്റെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് സിംഗിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മ്യൂസിക്കോ അല്ലെങ്കിൽ വീഡിയോസോ ഒക്കെ ആണെങ്കിൽ പോസ് അല്ലെങ്കിൽ പ്ലേ ഒക്കെ ആക്കാൻ പറ്റും. ഇനി ലെഫ്റ്റ് സൈഡിലത്തെ ഇയർ ബഡ്സ് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്ക്വേർഡ് ട്രാക്കിലേക്ക് മൂവ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലത്തെ ഇയർ ബഡ്സ് ഡബിൾ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫോർവേഡ് ട്രാക്കിലേക്ക് പോകാൻ പറ്റും. ഇനി 3 സെക്കൻഡ് നമ്മൾ ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ വോയിസ് അസിസ്റ്റന്റ് ഓൺ ആവും. ഇനി ഇതിന്റെ കണക്ടിവിറ്റിയിലേക്ക് വരുന്ന സമയത്ത് ബ്ലൂടൂത്ത് വേർഷൻ വരുന്നത് 5.2 ആണ്. ഈ ഒരു ഇയർബഡ്സ് ഇൻസ്റ്റാപെയർ ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കണക്ടിവിറ്റിയുടെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് കേസ് ഒന്ന് ഓപ്പൺ ആക്കുന്ന സമയത്ത് ഇയർബഡ്സ് പുറത്തോ അല്ലെങ്കിൽ ചെവിയിലോ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഓട്ടോ പെയറിംഗ് കാര്യങ്ങളൊക്കെ ആവുന്നതാണ്. IPX4 ആണ് സ്പ്ലാഷ് ആൻഡ് സ്വെറ്റ് റെസിസ്റ്റൻസ് ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇനി ലേറ്റൻസിയുടെ കാര്യവും എല്ലാവരും ഉറ്റുനോക്കുന്നുണ്ടാവുക. ഏതൊരു ബഡ്സ് എടുത്താലും നമ്മൾ ലേറ്റൻസിയുടെ കാര്യം എന്തായാലും ചെക്ക് ചെയ്തിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്ത സമയത്ത് 200 മില്ലി സെക്കൻഡിന്റെ മുകളിലാണ് കിട്ടുന്നത് ലേറ്റൻസി എന്ന് പറയുന്നത്. ഈ പ്രൊഡക്റ്റിൽ ലേറ്റൻസി ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത്. വീഡിയോസ് കാണുന്ന ടൈമിലൊന്നും ഈ ഡിലേ കാര്യങ്ങളൊന്നും നമുക്ക് വലിയ രീതിയിൽ ഫീൽ ചെയ്യാൻ പറ്റുന്നില്ല. എന്നാൽ ഗെയിമിങ്ങിന്റെ ടൈമിലൊക്കെ നമുക്ക് നന്നായിട്ട് ഡിലേ ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഒക്കെ കളിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഡിലേ ഫീൽ ചെയ്യാൻ പറ്റും. കോളിംഗ് ക്വാളിറ്റിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 2 മൈക്കാണ് ഒരു ഇയർബഡ്സിൽ ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ENC ടെക്നോളജിയാണ് ഇതിൽ ഇവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഒരു കോളിംഗ് ക്വാളിറ്റി ഒക്കെ ഈ ഒരു പ്രൊഡക്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരു കോളിംഗ് ക്വാളിറ്റി നോക്കുന്ന സമയത്ത് ഇൻഡോറിൽ നല്ല രീതിയിലുള്ള ഒരു നോയ്സ് ക്യാൻസലേഷനൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. എന്നാൽ നമ്മൾ ഔട്ട്ഡോറിൽ യൂസ് ചെയ്യുന്ന സമയത്ത് ആന്റി നോയ്സ് ക്യാൻസലേഷൻ ഒന്നും ഇവർ പ്രൊവൈഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വോയിസ് ക്യാൻസലേഷൻ ഒന്നും കട്ട് ചെയ്തിട്ടല്ല നമുക്ക് വോയിസ് കേൾക്കാൻ പറ്റുക. അത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ബാറ്ററിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ 35 ഹവർ ആണ് ടോട്ടലായിട്ട് ഇവർ ബാറ്ററി പാക്കപ്പും കാര്യങ്ങളൊക്കെ തരുന്നത്. ഇനി ഓരോ ഇയർബഡ്സ് എടുക്കുകയാണെങ്കിൽ 8 മണിക്കൂർ വരെ പ്ലേബാക്ക് ടൈം തരുന്നുണ്ട്. അതുപോലെ തന്നെ ബമ്മിന്റെ ഡ്രൈവ് ആണ് ഇവർ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ഒരു കോളിംഗ് ക്വാളിറ്റി അല്ലെങ്കിൽ മ്യൂസിക് ഒക്കെ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും എന്നാണ് തോന്നുന്നത്. നിങ്ങൾ കൂടുതൽ കോളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മ്യൂസിക് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്, അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഒരു ഇയർബഡ്സ് നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ബോട്ടിന്റെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഇറക്കിയിട്ടുള്ള 175 എന്ന് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഗെയിമിങ്ങിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇയർബഡ്സ് നോക്കുന്നതെങ്കിൽ ഞാൻ എന്തായാലും ഈ ഒരു ഇയർബഡ്സ് റെക്കമെൻഡ് ചെയ്യില്ല നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കോളിങ്ങിന്റെ കാര്യത്തിൽ അല്ലെങ്കിൽ മ്യൂസിക് ഒക്കെ എൻജോയ് ചെയ്യാൻ പറ്റുന്നവർക്കാണെങ്കിൽ 1700 രൂപയ്ക്ക് വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്രൊഡക്റ്റ് ആണ് നമ്മുടെ ബോട്ടിന്റെ ഈ ഒരു പ്രൊഡക്റ്റ്. എന്തായാലും ഇന്നത്തെ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.